ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ യൂട്യൂബ് ചാനൽ റാസോ ഇന്റർനാഷണൽ എന്ന കൺസെപ്റ്റിനെ കുറിച്ച് ഒരു മൂന്നാല് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം ഇന്ന് ഇവിടെ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോ, ഏതൊരു വ്യക്തിയും ഇതിലോട്ട് ഈ ഒരു കൺസെപ്റ്റിലോട്ട് കടന്നു വന്നിട്ടുള്ള ഏതൊരു വ്യക്തിയും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു കമ്പനിയിൽ ഏറ്റവും മികവുറ്റ, ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇൻകം ടൈപ്പാണ് ക്ലബ് ഇൻകം. ആ ക്ലബ് ഇൻകത്തിന് നേടാൻ, അച്ചീവ് ചെയ്യാൻ അതിന്റെ ക്രൈറ്റീരിയ എലിജിബിൾ ആയിട്ടുള്ള ഏതൊരാളും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ റാസോ ഇന്റർനാഷണൽ എന്ന കൺസെപ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. അവ ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ യൂസർ നെയിം പാസ്വേഡ് വെച്ച് അദ്ദേഹത്തിന്റെ കമ്പനിയുടെ സൈറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഐ ഡി ലോഗിൻ ചെയ്യുക. ഫസ്റ്റ് ആ ലോഗിൻ ചെയ്യാൻ നമ്മൾ വെബ്സൈറ്റ് ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് ലോഗിൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിക്കേണ്ട ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാഷ്ബോർഡിൽ മൂന്നാമതായിട്ട് നമുക്ക് മൈ ടീം എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പോൺസർ ലിസ്റ്റ്, സ്പോൺസേർഡ് ലെവൽ, പൂൾ ടീം എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് നമ്മൾക്ക് അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഈ ക്ലബ് ഇൻകം അച്ചീവ് ചെയ്ത, അതിന് അച്ചീവ് ചെയ്യാനുള്ള ക്രൈറ്റീരിയ എലിജിബിൾ ആയിട്ടുള്ള ഏതൊരു വ്യക്തിയും നിർബന്ധമായും അദ്ദേഹത്തിന്റെ ഓരോ കട്ട് ഓഫിനിടക്കും ഒരു മിനിമം ഒരു 5 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ക്ലബ് ഇൻകം റിലീസ് ആവുകയുള്ളൂ. അത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ കമ്പനി അത് ഓട്ടോമാറ്റിക്കൽ സിസ്റ്റത്തിലൂടെയാണ് ഈ ഒരു ക്ലബ് ഇൻകം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഐ ഡി ലോഗിൻ ചെയ്തതിന് ശേഷം ഡാഷ്ബോർഡിൽ കാണിക്കുന്ന മൈ ടീം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന സ്പോൺസേർഡ് ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതെല്ലാം ഒന്ന് ജസ്റ്റ് വെരിഫൈ ചെയ്യുക. എല്ലാം ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ മൈ ടീമിൽ തന്നെ രണ്ടാമത് കാണിക്കുന്ന സ്പോൺസേർഡ് ലെവൽ, ആ സ്പോൺസേർഡ് ലെവലിൽ നമ്മൾക്ക് 4 സ്റ്റാർ 16 സ്റ്റാർ 64 സ്റ്റാർ അങ്ങനെ എന്നിങ്ങനെ ഓരോ ലെവലിലും എത്ര മെമ്പേഴ്സ് വന്നിട്ടുണ്ട് എന്നുള്ളതെല്ലാം അവിടെ കാണാൻ സാധിക്കും. അപ്പോ നമ്മൾ ഈ ഒരു കാര്യം മിനിമം ഒരു 5 തവണയെങ്കിലും ഓരോ കട്ട് ഓഫിനിടക്കും എല്ലാ വ്യക്തികളും നിർബന്ധമായും ചെയ്യണം. അതെങ്ങനെയെന്ന് ഒന്നും കൂടെ ഞാൻ ഇതിൽ റിപ്പീറ്റ് ചെയ്ത് കാണിക്കാം. നമ്മളുടെ ഡാഷ്ബോർഡ് പോയി ഓപ്പൺ ആയി കഴിഞ്ഞാൽ, ലോഗിൻ ചെയ്ത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഡാഷ്ബോർഡ് കാണാം. ഡാഷ്ബോർഡിൽ തന്നെ സെറ്റിംഗ്സ്, മൈ ടീം കാണാം. ആ മൈ ടീമിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് സ്പോൺസേർഡ് ലിസ്റ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞ് വീണ്ടും ബാക്ക് പോയി സ്പോൺസേർഡ് ലെവലിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ നമുക്ക് ഏറിയ പോയാൽ ഒരു 10 സെക്കൻഡ് സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഇങ്ങനെ നമ്മൾ ഒരു ഓരോ വ്യക്തിയും അച്ചീവ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തിയും നിർബന്ധമായും ഈ കാര്യം ചെയ്യേണ്ടതാണ്. ഇത് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് ഈ ക്ലബ് ഇൻകം റിലീസ് ആവുകയുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക.